കത്തോലിക്ക സഭയിലെ മറ്റൊരു ബിഷപ്പ് കൂടി ലൈംഗിക അപവാദത്തിൽ. മൈസൂരു ബിഷപ്പ് കെ എ വില്യമിനെതിരെയാണ് പരാതി ഉയർന്നിരിക്കുന്നത്. 37 ഇടവക വൈദികരാണ് ബിഷപ്പിനെതിരെ ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് പരാതി അയച്ചിരിക്കുന്നത്. ലൈംഗിക അപവാദങ്ങളിലും അഴിമതിയിലും മുങ്ങിയിരിക്കുന്ന ബിഷപ്പിനെ മാറ്റണമെന്നാണ് ഇവരുടെ ആവശ്യം. കന്യാസ്ത്രീയെ ബലാത്സംഗം ചെയ്തുവന്ന കേസിൽ ജലന്ധർ ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കലിനെതിരെ വിചാരണ ആരംഭിക്കാനിരിക്കെയാണ് സഭയിലെ മറ്റൊരു ബിഷപ്പിനെതിരെ കൂടി കടുത്ത ലൈംഗിക ആരോപണം ഉയരുന്നത്. ബിഷപ്പ് വിവാഹിതനാണെന്നും കുട്ടികളുടെ പിതാവാണെന്നും മറ്റു സ്ത്രീകളുമായി അവിഹിത ബന്ധങ്ങളുണ്ടെന്നും പറയുന്നു. ബിഷപ്പിനെതിരെ അഴിമതിയും സ്വജനപക്ഷപാതവും ഭൂമി കുംഭകോണവും ആരോപിക്കുന്നു. മൈസൂരുവിലെ ഒരു സ്ഥാപനത്തിലെ ജീവനക്കാരിയായ ഒരു യുവതിയെ ബിഷപ്പ് വിവാഹം കഴിച്ചിട്ടുണ്ടെന്ന് വൈദികർ പരാതിയിൽ പറയുന്നു. മുൻപ് മറ്റൊരു വിവാഹം കഴിച്ച ഈ യുവതിക്ക് ആ ബന്ധത്തിൽ ഒരു മകളുണ്ട്. ബിഷപ്പുമായുള്ള ബന്ധത്തിൽ ഒരു മകനുമുണ്ട്. ബിഷപ്പുമായുള്ള അവിഹിത ബന്ധത്തെ തുടർന്നാണ് ഇവരെ ആദ്യ ഭർത്താവ് ഉപേക്ഷിച്ചത്. യുവതി ഇപ്പോൾ മക്കൾക്കൊപ്പമാണ് താമസിക്കുന്നതെന്നും ബിഷപ്പ് ഇടയ്ക്കിടയ്ക്ക് ഇവരെ സന്ദർശിക്കുന്നുണ്ടെന്നും കുടുംബത്തിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കുന്നുണ്ടെന്നും വൈദികർ പറയുന്നു. ബിഷപ്പ് ഹൗസിൽ ജോലി ചെയ്യുന്ന കാലത്തും ബിഷപ്പ് ഹൗസിലെ കിടപ്പ് മുറിയിൽ നിന്നും ഒരു യുവതിക്കൊപ്പം വില്യമിനെ കൈയോടെ പിടികൂടിയിരുന്നു. ബിഷപ്പ് ഹൗസിലെ അക്കൗണ്ട് സെക്ഷനിലെ ക്ലർക്കായ യുവതിയായിരുന്നു വില്യമിനൊപ്പം ഉണ്ടായിരുന്നത്. തൻ്റെ കീഴിൽ ജോലി ചെയ്യുന്ന എല്ലാ സ്ത്രീകളെയും ബിഷപ്പ് ലൈംഗികമായി ചൂഷണം ചെയ്യുക പതിവാണ്. പകരമായി അവർക്ക് ബഹുനില വീടുകൾ, എല്ലാവിധ ആഡംബര സൗകര്യങ്ങളും ബിഷപ്പ് നൽകും. രൂപതയുടെ സ്ഥാപനങ്ങളിൽ ജോലിയും നൽകും, വൈദികർ കത്തിൽ പറയുന്നു. മാത്രവുമല്ല, അരമനയിൽ വരുന്ന തൂപ്പുകാരികളായ ജോലിക്കാരെ പോലും ബിഷപ്പ് ബലാത്സംഗം ചെയ്തതായും പറയുന്നു. ആഗ്രഹിക്കുന്ന പെൺകുട്ടികളെ വിശ്വാസത്തിന്റെ മറവിൽ പോലും ഇയാൾ ചൂഷണം ചെയ്തിരുന്നു അത്രേ. വൈദികനായിരിക്കുമ്പോൾ തന്നെ ബിഷപ്പ് കെ എ വില്യമിന് അനവധി സ്ത്രീകളുമായി വഴിവിട്ട ബന്ധമുണ്ടായിരുന്നുവെന്നും അഴിമതികൾ നടത്തിയിരുന്നെന്നും നിരവധി സംഭവങ്ങൾ വൈദികർ പോപ്പിനേച്ചകത്തിൽ അക്കമിട്ട് നിരത്തിയിട്ടുണ്ട്. ഹിങ്കൽ ഇടവക വികാരിയായിരിക്കെ അവിടെയുണ്ടായിരുന്ന ഒരു ആംഗ്ലോ-ഇന്ത്യൻ യുവതിയുമായും ബിഷപ്പ് വില്യമിന് അവിഹിത ബന്ധമുണ്ടായിരുന്നു. അവർ ഗർഭിണിയാവുകയും ഒരു കുഞ്ഞിന് ജന്മം നൽകുകയും ചെയ്തു. അതോടെ യുവതിയും കുഞ്ഞിനെയും വിദേശത്തേക്ക് കടത്തിയെന്നും വൈദികർ പറയുന്നു. കൂടാതെ ബിഷപ്പിനെതിരെ IPC സെക്ഷൻ 406, 420, 504, 323 എന്നിവ പ്രകാരം ക്രിമിനൽ കേസുകൾ നിലവിലുണ്ടെന്നും ഇവർ ചൂണ്ടിക്കാട്ടുന്നു. രൂപതയുടെ ഭൂമി അനധികൃതമായി വിൽക്കാൻ ശ്രമിച്ചുവെന്നും ഈ ഇടപാടുകൾ ഇപ്പോൾ കേസിൽപ്പെട്ട് കിടക്കുകയാണെന്നും വൈദികർ ചൂണ്ടിക്കാട്ടുന്നു. മൈസൂരു രൂപതയുടെ 7-ാമത്തെ ബിഷപ്പായി 2017 ജനുവരി 25 കെ എ വില്യമിനെ ഫ്രാൻസിസ് മാർപ്പാപ്പ നിയമിച്ചത്. സഭയിലെ വിമത പ്രവർത്തനത്തിനും ബിഷപ്പ് ഒത്താശ ചെയ്തുവെന്നും ഇവർ ആരോപിക്കുന്നു. വിഷയത്തിൽ പോപ്പിന്റെ അടിയന്തരമായ ഇടപെടൽ ഉണ്ടാകണമെന്നും ജൂലൈ 20 കത്തിൽ ആവശ്യപ്പെടുന്നു. വില്യം ഇടവക വികാരിയായിരിക്കെ മർദ്ദിച്ചുവെന്ന് കാണിച്ച് അലക്സ് എന്ന വിശ്വാസി നൽകിയ കേസ് 2018 നവംബറിലാണ് ഒത്തുതീർപ്പാക്കിയത്. വില്യം ബിഷപ്പായതിനു ശേഷമാണ് ഇത് നടന്നത്. വൻതുക അലക്സിന് നൽകിയാണ് പരാതി പിൻവലിപ്പിച്ചതെന്നും ആരോപണമുണ്ട്. അന്ന് ചില പ്രാദേശിക മാധ്യമങ്ങൾ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരുന്നു. കുടക് ജില്ലയിലെ പൊളിബെട്ട സ്വദേശിയാണ് ബിഷപ്പ് വില്യം. കാനോൺ നിയമത്തിലും ക്രിസ്തീയതയിലും ബിരുദാനന്തര ബിരുദവും നേടിയിട്ടുണ്ട് ഈ പീഡകവീരൻ ബിഷപ്പ്. ഇതോടെ ഇന്ത്യയിൽ കടുത്ത അപവാദം നേരിടുന്ന ബിഷപ്പ്മാരുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. ലൈംഗിക അപവാദ കേസുകളാണ് കൂടുതലും. എന്നാൽ ഇതിൽ ഏറ്റവും പ്രധാനം ഇന്ത്യയിൽ വത്തിക്കാൻ നടപടിയെടുക്കാൻ ഭയപ്പെടുന്നു എന്നതാണ്. ഇന്ത്യയിൽ ബിഷപ്പുമാർക്കെതിരെ നടപടിയെടുത്താൽ മാർപ്പാപ്പയെ പോലും ധിക്കരിച്ച് സഭ പിളരുമോ എന്ന് പോലും വത്തിക്കാൻ ഭയമുണ്ട്. എന്നാൽ പാശ്ചാത്യ നാട്ടിൽ ലൈംഗിക അപവാദം നേരിടുന്നവരെ അപ്പോൾ തന്നെ സഭ പുറത്താക്കുന്നുമുണ്ട്. വെബ് ഡെസ്ക്, തത്വമൈ ന്യൂസ്.